കീബോർഡ് ടൈപ്പിംഗ് എങ്ങനെ ഈസിയായി ഓൺലൈനിൽ പഠിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചില ഐഡിയാസാണ് ഇവിടെ ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ ടൈപ്പിംഗ് സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുന്ന കുറച്ച് വെബ്സൈറ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ആക്ച്വലി ടൈപ്പിംഗ് എന്ന് പറയുന്നത് ഒരു ബേസിക് സ്റ്റഡിയാണ്. കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് ഇതൊരു ബേസിക് സ്റ്റഡി തന്നെയാണ്. പക്ഷെ നമുക്കിത് ലേൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കരിയറിൽ ഇത് വളരെ ഉപകാരപ്രദവുമാണ്. അങ്ങനെ ടൈപ്പിംഗ് സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുന്ന കുറച്ച് വെബ്സൈറ്റിനെ കുറിച്ചാണ് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് udemy.com ആണ്. ഉഡമിയിൽ ശരിക്കും ടൈപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ മാത്രമല്ല, കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാത്തരം കോഴ്സുകളും ഇതിൽ അവൈലബിൾ ആണ്. നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുന്നതിനേക്കാളും നല്ല ചീപ്പ് റേറ്റിൽ അല്ലെങ്കിൽ നല്ല ഫെയർ റേറ്റിൽ തന്നെ നമുക്ക് ഈ ഉഡമിയിലെ കോഴ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ബാക്കി വെബ്സൈറ്റുകളെല്ലാം തന്നെ ഫ്രീ വെബ്സൈറ്റുകളാണ്. എല്ലാം തന്നെ ഇൻ്ററാക്റ്റീവ് ടൈപ്പുകളാണ്. ഇവിടെ ഞങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന എല്ലാ സൈറ്റ്സിൻ്റെയും ലിങ്ക്സ് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് തന്നെ സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് പ്രാക്ടിക്കലിലേക്ക് പോകാവുന്നതാണ്. നിങ്ങളുടെ സിസ്റ്റംസിലെ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ആ ബ്രൗസറിൽ ജസ്റ്റ് udemy.com ടൈപ്പ് ചെയ്യുക. അങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഈ സ്ക്രീനാണ് കിട്ടുക. എല്ലാത്തരം കോഴ്സുകളും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ സെർച്ച് ബാറിൽ ടൈപ്പിംഗ് എന്ന് കൊടുക്കുക. ടൈപ്പിംഗ് എന്ന് കൊടുക്കുമ്പോൾ ടൈപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഇത്രയും കോഴ്സുകൾ നമുക്കിവിടെ ലിസ്റ്റായി വരുന്നുണ്ട്. ഇതിൽ ഏത് കോഴ്സാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ആ കോഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ടൈപ്പിംഗ് ക്ലബ്ബാണ്. ടൈപ്പിംഗ് ക്ലബ്ബും ഇങ്ങനെ തന്നെ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. സെർച്ച് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഹോം പേജാണ് ഇങ്ങനെ വരുന്നത്. ഈ ഹോം പേജിൽ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനുള്ളിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. അപ്പോൾ അതിൽ മറ്റോരോ ലെസൺ ബൈ ലെസൺ ആയിട്ടാണ് നമുക്കിവിടെ വ്യൂ ചെയ്യാൻ പറ്റുന്നത്. അതിൽ ഫസ്റ്റ് ലെസൺ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ കഴിയും. ഇത് നമ്മൾ കീ ടെസ്റ്റ് ആണ് ആദ്യം തന്നെ കാണിക്കുന്നത്. ഓരോ നമ്മൾ കീബോർഡ് എങ്ങനെ നമ്മുടെ ഫിംഗർ വെച്ച് യൂസ് ചെയ്യാം, ഓരോ കീക്കും ഏതാണ് അപ്രോപ്രിയേറ്റ് ഫിംഗർ ആയിട്ടുള്ളത്, ഇതൊക്കെയാണ് ഇതിൽ കാണിച്ചു തരിക. ആദ്യമേ നമ്മുടെ പോയിന്റ് ഫിംഗർ വെച്ചിട്ട് അല്ലെങ്കിൽ ലെഫ്റ്റ് പോയിന്റ് ഫിംഗർ വെച്ചിട്ട് എഫ് എന്നുള്ള കീയിൽ ടൈപ്പ് ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾ ആ എഫ് എന്നുള്ള കീ പ്രസ് ചെയ്യുക. എഫ് എന്നുള്ള കീ പ്രസ് ചെയ്ത് കൊടുക്കുക. എഫ് എന്നുള്ള കീ ആണ് നമ്മൾ ഓരോ കീക്കും അതാത് ഫിംഗർ യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൽ കാണിക്കുന്നത്. ദെൻ ജെ എന്നുള്ള കീ റൈറ്റ് പോയിന്റ് ഫിംഗർ കൊണ്ട് പ്രസ് ചെയ്യുക. ദെൻ റൈറ്റ് കോർണറിൽ കാണുന്ന കണ്ടിന്യൂ കൊടുക്കുക. അപ്പം നമ്മൾ അടുത്ത സ്ക്രീനിലേക്കായിരിക്കും പോവുക. അടുത്ത സ്ക്രീനിൽ പോകുമ്പം എഗെയിൻ ഈ ലെസൺസ് ഇതേപോലെ വരും. എഫ് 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 പ്രസ് ചെയ്യുക. ദെൻ ജെ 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 എഗെയിൻ ഇതേപോലെ പ്രസ് ചെയ്യുക. സക്സസ് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അടുത്ത ലെസണിലേക്ക് പോകാൻ പറ്റും. അങ്ങനെ 1 by 1 ആയിട്ട് നമുക്ക് ലെസൺസ് എടുത്ത് ഫുള്ള് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് കീബോർഡ് BR ആണ്. ഇതിൽ കണ്ടന്റ് നമുക്കൊരു മറ്റേ ഇമ്പോർട്ടൻ്റ് അല്ല. ഇതിൽ കഴ്സർ എവിടെയാണോ ബ്ലിങ്ക് ആവുന്നത് ആ ലെറ്റർ മാത്രം നമ്മൾ കീബോർഡിൽ ടൈപ്പ് ചെയ്യുക. അങ്ങനെ 1 by 1 ആയിട്ട് നമ്മൾക്ക് ഫുൾ ഈ എൻ്റയർ കണ്ടന്റും ടൈപ്പ് ചെയ്ത് മാറാവുന്നതാണ്. ഏത് ലെറ്ററിലാണോ കഴ്സർ ബ്ലിങ്ക് ആവുന്നത് ആ ലെറ്റർ മാത്രം നമ്മൾ കീബോർഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ദെൻ അടുത്തതെന്ന് പറയുന്നത് ടൈപ്പിംഗ് ടെസ്റ്റ് ആണ്. വളരെ ഈസിയായ ഒരു മെത്തേഡാണ്. ഇതെല്ലാം വളരെ ഫ്രീ ആണ്. നമ്മൾ അടുത്തതായിട്ട് ടെസ്റ്റ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്പീഡും മറ്റെങ്ങനെയാണ് ഈ കീസിൻ്റെ അറേഞ്ച്മെൻറ്റ് വരുന്നതെന്നെല്ലാം നമുക്ക് ചൂസ് ചെയ്യാം. ഒരു ബിഗിനർ എന്ന നിലയിൽ നിങ്ങൾ 1 മിനിറ്റ് ടെസ്റ്റും ഈ റാൻഡം ടെസ്റ്റും മാത്രം ഇട്ടാൽ മതി. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.